ഇൻസൈഡിലേക്ക് സ്വാഗതം. ഐ ടി വ്യവസായത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ലോകഭീമന്മാരെല്ലാം ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. ലോകരാജ്യങ്ങൾ അസൂയയോടുകൂടിയാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയെ നോക്കിക്കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനും ഇന്ത്യയെ നോക്കി അസൂയയോടുകൂടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഐ ടി വ്യവസായം ചുരുക്കം വർഷങ്ങൾ കൊണ്ട് തന്നെ വമ്പൻ രീതിയിലാണ് വളർന്നത് എന്നാണ് ഇമ്രാൻഖാൻ ഒരു പൊതുവേദിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ വ്യവസായ നയങ്ങൾ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതായും ഇമ്രാൻഖാൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ലാഹോറിൽ നടന്ന ഒരു പരിപാടിയിലാണ് ഇമ്രാൻഖാൻ ഐ ടി മേഖലയെക്കുറിച്ച് ഇന്ത്യയെ വാനോളം പുകഴ്ത്തിയത്. പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് ചിരവൈരികളുടെ നേട്ടം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇമ്രാൻഖാന്റെ ഈ ഒരു അഭിപ്രായ പ്രകടനം ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. നാം എത്രമാത്രം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതുകൂടി ഈ ഒരു പരാമർശത്തോടുകൂടി വെളിവാവുകയാണ്. ഒരു ശത്രു രാജ്യം നമ്മെ നോക്കി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തണമെങ്കിൽ നാം അതിവേഗ വളർച്ചയിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിലെ പ്രതിസന്ധിയിൽ നിന്നും പാകിസ്ഥാനെ രക്ഷിക്കാൻ ടെക് മേഖലയ്ക്ക് സാധിക്കും എന്നാണ് ഇമ്രാൻഖാൻ ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രത്യാശ പ്രകടിപ്പിച്ചത്. രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാനും ടെക് മേഖലയെ നവീകരണങ്ങൾ സഹായിക്കും എന്നാണ് ഇമ്രാൻഖാൻ പാകിസ്ഥാനിൽ പറഞ്ഞിരിക്കുന്നത്. ഐ ടി വ്യവസായം പോലെ തന്നെയാണ് ഐ ടി സുരക്ഷയും. ഇതിനുവേണ്ടി പ്രത്യേക ഐ ടി നിയമം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. 17,59,000 വാട്സാപ്പ് അക്കൗണ്ടുകൾ നിരോധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പുതിയ ഐ ടി നിയമം അനുസരിച്ചുകൊണ്ടാണ് ഈ കണക്കുകൾ പുറത്തു വന്നത്. കൂടാതെ നവംബറിൽ മാത്രം 602 പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇതിൽ 36 പേർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും വാട്സാപ്പ് വ്യക്തമാക്കിയിരുന്നു. ഐ ടി നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം 6-ാമത്തെ മാസക്കണക്കാണ് ഞങ്ങൾ പുറത്തുവിടുന്നത് എന്നും വാട്സാപ്പ് പറയുന്നുണ്ട്. ഉപയോക്താക്കളിൽ നിന്ന് ലഭിച്ച പരാതിയുടെ വിവരങ്ങളും ഇതിനെതിരെ സ്വീകരിച്ച നടപടികളും വിശദാംശങ്ങളും ഒക്കെ എല്ലാം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. വാട്സാപ്പ് ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഉപയോക്താക്കളുടെ സുരക്ഷ കണക്കിലെടുത്താണ് മാസം തോറും കണക്കുകൾ പുറത്തുവിടുന്നതെന്നാണ് വാട്സാപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബറിൽ ഏകദേശം 20 ലക്ഷം ഇന്ത്യൻ അക്കൗണ്ടുകളാണ് വാട്സാപ്പ് നിരോധിച്ചത്. കൂടാതെ ധാരാളം പരാതികളും ലഭിച്ചിരുന്നു. താരതമ്യേന കുറവാണ് നവംബർ മാസത്തെ കണക്കുകൾ എന്ന വാട്സാപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ വാട്സാപ്പ് ഉപയോഗിക്കുന്നത് ഇന്ത്യയിലാണ്. ഐ ടി വ്യവസായം വമ്പൻ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ സുരക്ഷയും ഇന്ത്യ എത്രമാത്രം കരുതലോടുകൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഈ ഒറ്റ നടപടിയിലൂടെ വ്യക്തമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇന്ത്യ ഉപയോഗപ്പെടുന്ന രീതി പല വികസന രാജ്യങ്ങൾക്കും ഒരു വലിയ മാതൃകയാണ്. ഡിജിറ്റൽ ഇന്ത്യ കോവിഡിൽ കിതയ്ക്കുന്നുണ്ടെങ്കിലും എല്ലാം കൃത്യമായ പ്ലാൻ പ്രകാരം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതും ഈ മേഖലയിൽ ഇന്ത്യക്ക് വലിയൊരു നേട്ടം സംഭാവന ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാവരിലും ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കുകയും ഡിജിറ്റൽ സാക്ഷരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരുന്നു. ഡിജിറ്റൽ ഇന്ത്യ എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര്. രാജ്യത്തെ എല്ലാ പഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ഷനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൈഫൈ സംവിധാനവും ഏർപ്പെടുത്തുന്ന പദ്ധതിയായിരുന്നു അത്. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും നടപ്പിലായി കഴിഞ്ഞാൽ 18 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2019-ഓടുകൂടി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്ന ഒരു പദ്ധതിയാണിത്. പക്ഷേ കോവിഡ് പ്രതിസന്ധി ഇതിന്റെ വേഗതയ്ക്ക് വിലങ്ങുതടിയായി മാറിയിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ഐ ടി മേഖലയിൽ 4,00,000 കോടി രൂപയുടെ നിക്ഷേപം നേടിത്തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനശാക്തീകരണത്തിലൂടെ ജനജീവിതം സമ്പുഷ്ടമാക്കുന്നതിലൂടെ എന്ന മുദ്രാവാക്യത്തോടുകൂടിയാണ് ഡിജിറ്റൽ ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 2023 അവസാനമോ 2024 ആദ്യമോ തദ്ദേശീയമായി വികസിപ്പിച്ച 6G സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര കമ്മ്യൂണിക്കേഷൻസ് ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയായ അശ്വനി വൈഷ്ണവ് ആണിക്കാര്യം കഴിഞ്ഞ ഡിസംബറിൽ വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ 6G വികസനം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെന്നും 2023 അവസാനത്തിൽ അല്ലെങ്കിൽ 2024 രാജ്യത്ത് എവിടെയെങ്കിലും 6G എത്തും എന്നായിരുന്നു അശ്വനി വൈഷ്ണവ് വ്യക്തമാക്കിയത്. ഫിനാൻഷ്യൽ ടൈംസും ദ ഇന്ത്യൻ എക്സ്പ്രസും സംഘടിപ്പിച്ച വെബിനാറിൽ സംസാരിക്കവെയായിരുന്നു കേന്ദ്രമന്ത്രി ഇത്തരത്തിലൊരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും പങ്കുവച്ചത്. നമ്മൾ സ്വന്തമായി 6G സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിരിക്കുകയാണെന്നും ഇന്ത്യയുടെ സ്വന്തം 6G വിദേശ രാജ്യങ്ങൾക്ക് നൽകും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ 6G സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും അതിനുവേണ്ട എല്ലാ അനുമതികളും നൽകിക്കഴിഞ്ഞുവെന്നും രാജ്യത്ത് 6G ടെക്നോളജിക്കായി സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും നിർമ്മിക്കുന്നുണ്ടെന്നും ഇത് ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങൾക്കും നൽകുമെന്നും മന്ത്രി വെബിനാറിൽ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.